ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ അസം സന്ദർശിക്കും. സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് പാഠപുസ്തക വിതരണം ഇന്ന് തുടങ്ങും. തൃശൂർ പാലക്കാട് ജില്ലകളിൽ ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തവരിൽ നിന്ന് ഇന്നു മുതൽ 500 രൂപ പിഴ ഈടാക്കും. സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ആദ്യ സെമിയിൽ രാത്രി 8:30 കേരളം കർണാടകയെ നേരിടും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അസം സന്ദർശിക്കും. രാവിലെ 11:00 കർബി ആംഗ്ലോങ് ജില്ലയിലെ ദിഫുവിൽ സമാധാനം വികസനം ഐക്യം എന്ന സന്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന റാലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. മേഖലയിലെ സമാധാന സംരംഭങ്ങൾക്ക് ആക്കം നൽകാനാണ് റാലി സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ 500 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾക്ക് നരേന്ദ്രമോദി തുടക്കമിടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 2 മുതൽ 4 വരെ ജർമ്മനി, ഡെൻമാർക്ക്, ഫ്രാൻസ് രാജ്യങ്ങൾ സന്ദർശിക്കും. പ്രധാനമന്ത്രിയുടെ ഈ വർഷത്തെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. ജർമ്മൻ സന്ദർശനത്തിന്റെ ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദി ചാൻസലർ ഒലാഫ് ഷോൾസുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ. ഇരു നേതാക്കളും ഇന്ത്യ ജർമ്മൻ ഇന്റർ ഗവൺമെന്റൽ കൂടിയാലോചനയുടെ 6ാം പതിപ്പിൽ പങ്കെടുക്കും. രണ്ട് രാജ്യങ്ങളിലെയും മന്ത്രിമാരും യോഗത്തിൽ സംബന്ധിക്കും. ജർമ്മനിയിലെ ഇന്ത്യൻ സമൂഹത്തെയും നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ കോപ്പൻഹേഗിലെ ഔദ്യോഗിക സന്ദർശനം. രണ്ടാമത് ഇന്ത്യ നോർഡിക് ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കും. ഇതുകൂടാതെ ഇന്ത്യ ഡെൻമാർക്ക് ബിസിനസ് ഫോറത്തിൽ പങ്കെടുക്കുന്ന നരേന്ദ്രമോദി അവിടുത്തെ ഇന്ത്യൻ പ്രവാസികളെയും അഭിസംബോധന ചെയ്യും. സന്ദർശനത്തിന്റെ അവസാനഘട്ടത്തിൽ പാരീസിലെത്തുന്ന പ്രധാനമന്ത്രി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും നയതന്ത്ര ബന്ധത്തിന്റെ 75ാം വാർഷികം ഇക്കൊല്ലമാണ്. ഇന്ധനനികുതി കുറയ്ക്കാത്ത സംസ്ഥാനങ്ങൾ അതിന് തയ്യാറാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥനയെ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അനുരാഗ് ഠാക്കൂർ സ്വാഗതം ചെയ്തു. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതിനകം പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി കുറച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഇതേ മാതൃക പിന്തുടരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയിലൂടെ കർഷക സമൂഹത്തിന് വലിയ പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ പറഞ്ഞു. ആസാദിക്ക അമൃത് മഹോത്സവന്റെ ഭാഗമായി സംഘടിപ്പിച്ച കിസാൻ ഭാഗീദാരി പ്രാഥമികത ഹമാരി ക്യാമ്പയിനിലെ പ്രത്യേക ഫസൽ ബീമ പാഠശാലയ്ക്ക് നേതൃത്വം നൽകുകയായിരുന്നു തോമർ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 1 കോടിയിലേറെ കർഷകർ പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തു. ആസാദിക്ക അമൃത് മഹോത്സവന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ആസാദിസെ അന്ത്യോദയ തഖ് പരിപാടി കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ഗിരിരാജ് സിംഗ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. 9 കേന്ദ്ര മന്ത്രാലയങ്ങളുടെ ഗുണഭോക്തൃ പദ്ധതികളിലൂടെ 28 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 75 ജില്ലകളെ പൂർണ്ണമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 90 ദിവസത്തെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. 3 ദിവസത്തെ ബംഗ്ലാദേശ് ഭൂട്ടാൻ സന്ദർശനത്തിന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഇന്ന് ധാക്കയിലെത്തും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായും വിദേശകാര്യമന്ത്രി ഡോക്ടർ കെ അബ്ദുൾ മൊമെനുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തും. LIC ഓഹരികളുടെ പ്രാഥമിക ഓഹരി വിൽപ്പന സ്ഥാപന നിക്ഷേപകർക്ക് മെയ് 2 ആരംഭിക്കും. പൊതുജനങ്ങൾക്ക് മെയ് 4 മുതലായിരിക്കും പ്രാഥമിക ഓഹരി വിൽപ്പന. 22 കോടി 13 ലക്ഷം ഓഹരികൾ 900 രൂപയ്ക്കും 949 രൂപയ്ക്കും ഇടയിലായിരിക്കും വിറ്റഴിക്കുന്നത്. പോളിസി ഉടമകൾക്ക് 60 രൂപയും ജീവനക്കാർക്കും സ്ഥാപന നിക്ഷേപകർക്കും 45 രൂപയും ഡിസ്കൌണ്ട് ലഭിക്കും. മെയ് 17 ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തേക്കും. സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് കേരളയിൽ സംഘടിപ്പിക്കുന്ന സംവാദം രാവിലെ 11:00 തിരുവനന്തപുരത്തെ താജ് ഹോട്ടലിൽ തുടങ്ങും. പദ്ധതിയെ അനുകൂലിക്കുന്ന 3 പേരും എതിർക്കുന്ന ഡോക്ടർ RVG മനോനും സംവാദത്തിൽ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് പാഠപുസ്തക വിതരണം ഇന്ന് ആരംഭിക്കും. തിരുവനന്തപുരം കരമന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി KN ബാലഗോപാൽ വിതരണം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മന്ത്രിമാരായ GR അനിൽ, ആന്റണി രാജു എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. പത്തനംതിട്ട ജില്ലയിലെ വ്യവസായ അദാലത്ത് മന്ത്രി P രാജീവ് രാവിലെ ഉദ്ഘാടനം ചെയ്യും. സംരംഭങ്ങൾ തുടങ്ങാനും മുന്നോട്ട് കൊണ്ടുപോകാനും തടസ്സം നേരിടുന്നവർക്ക് മീറ്റ് ദ മിനിസ്റ്റർ എന്ന അദാലത്തിൽ പങ്കെടുക്കാം. മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരുടെ വാഹനങ്ങൾക്ക് നികുതി ഒഴിവാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചതായി മന്ത്രി ആന്റണി രാജു അറിയിച്ചു. ഓട്ടിസം, സെറിബ്രൽ പാൾസി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നിവയടക്കം വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും.
പിണറായി ഗവൺമെന്റിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം ജില്ലാതല ആഘോഷ പരിപാടികൾ ഇന്ന് മന്ത്രി വി എൻ വാസവൻ നാഗമ്പടം മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. മെയ് 4 വരെ നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള, ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതി എന്നിവ ഉദ്ഘാടനം ചെയ്യുന്ന മന്ത്രി ലൈഫ് വീടുകളുടെ താക്കോൽദാനവും നടത്തും. ചീഫ് വിപ്പ് എൻ ജയരാജ് അധ്യക്ഷനായിരിക്കും. ഗവൺമെന്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട്ടെ പ്രദർശന വിപണനമേള വൈകിട്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി സൈക്കിൾ റാലിയും ഘോഷയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. 15-ാമത് ഡിവൈഎഫ്ഐ സംസ്ഥാന സമ്മേളനത്തിന് പത്തനംതിട്ടയിൽ തുടക്കമായി. ഇന്ന് രാവിലെ സമ്മേളന നഗരിയിൽ പ്രശസ്ത പ്രഭാഷകൻ സുനിൽ പി ഇളയിടം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 635 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ശനിയാഴ്ച പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. സമാപന പൊതുസമ്മേളനം സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. തൃശൂർ പാലക്കാട് ജില്ലകളിൽ ഇന്ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുമെന്ന് ബസ്സുടമ സംയുക്ത സമരസമിതി അറിയിച്ചു. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ അമിത നിരക്ക് ഈടാക്കുന്നതിനെതിരായ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് പണിമുടക്ക്. 3000-ത്തോളം ബസ്സുകൾ സമരത്തിൽ പങ്കെടുക്കുമെന്ന് സമിതി ഭാരവാഹികൾ പറഞ്ഞു. അമിത ടോൾ നിരക്കിൽ പ്രതിഷേധിച്ച് 150-ലധികം സ്വകാര്യ ബസ്സുകൾ 17 ദിവസമായി സമരത്തിലാണ്. സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ആദ്യ സെമിയിൽ കേരളം ഇന്ന് കർണാടകയെ നേരിടും. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ രാത്രി 8:30 മത്സരം. മലപ്പുറം പ്രതിനിധി എം സുരേഷ് ബാബുവിന്റെ റിപ്പോർട്ട്. ഗ്രൂപ്പ് മത്സരങ്ങളിലെ മികവ് നിലനിർത്താനായാൽ കേരളത്തിന് കർണാടക വലിയ വെല്ലുവിളിയാവില്ല. എന്നാൽ പൊരുതിക്കളിക്കാൻ മിടുക്കരായ കർണാടകയുടെ സംഘത്തെ എളുപ്പത്തിൽ എഴുതി തള്ളാനുമാവില്ല. മധ്യനിരയുടെ ബലത്തിലാണ് ഇരു ടീമുകളും സെമിഫൈനൽ വരെ മുന്നേറിയത്. കേരള ക്യാപ്റ്റൻ ജിജു ജോസഫിന്റെ മികച്ച ഫോം തന്നെയാണ് കേരളത്തിന്റെ ആത്മവിശ്വാസവും പ്രതീക്ഷയും. സൂപ്പർ സ്ട്രൈക്കർ സുധീർ കൊടിക്കലയുടെ മിന്നുന്ന ഫോം കർണാടകയുടെ ഫൈനൽ മോഹത്തിന് ചിറകു നൽകുന്നുണ്ടെങ്കിലും ടീമെന്ന നിലയിലുള്ള കേരളത്തിന്റെ ഒത്തിണക്കവും പ്രതിരോധ മുന്നേറ്റ നിരയിലെ കരുത്തും കൂടുതൽ സാധ്യത നൽകുന്നു. അതേസമയം മലയാളി പരിശീലകനും മലയാളി താരങ്ങളും ഉൾപ്പെട്ട കർണാടകയും തികഞ്ഞ വിജയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഏഷ്യ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ മത്സരങ്ങളിൽ പി വി സിന്ധുവും സൈന നെഹ്വാളും കെ ശ്രീകാന്തും വിജയിച്ചു. എന്നാൽ ലക്ഷ്യ സെന്നും സായ് പ്രണീതും തോൽവിയോടെ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഐപിഎൽ ക്രിക്കറ്റിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഹൈദരാബാദ് സൺറൈസേഴ്സിനെ 5 തോൽപ്പിച്ചു. അവസാന പന്തിലാണ് ടൈറ്റൻസിന്റെ വിജയം. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വൈകിട്ട് 7:30 മുംബൈയിൽ നേരിടും. പ്രമുഖ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയ്ക്ക് ഗവൺമെന്റ് ജോലി നൽകുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. അനസ് 2016 മുതൽ 2020 വരെ ഇന്ത്യൻ ടീമിനുവേണ്ടി ഏഷ്യാകപ്പിലും ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും 2010 കേരളത്തിനുവേണ്ടി സന്തോഷ് ട്രോഫിയിലും കളിച്ചിട്ടുണ്ട്. മാസ്ക് ധരിക്കുന്നത് നിർബന്ധമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഇന്നു മുതൽ പോലീസ് പരിശോധന ആരംഭിക്കും. മാസ്ക് ധരിക്കാത്തവരിൽ നിന്ന് 500 പിഴ ഈടാക്കാൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ 4 വില്ലേജ് ഓഫീസുകൾ മന്ത്രി കെ രാജൻ ഇന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി പ്രഖ്യാപിക്കും. 6 ഓഫീസുകളെ നേരത്തെ സ്മാർട്ട് ഓഫീസുകളായി മാറ്റിയിട്ടുണ്ട്. താലൂക്ക്തല പട്ടയമേളകളും മന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ജന്മഭൂമി ദിനപത്രത്തിന്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന ആരോഗ്യ സെമിനാർ രാവിലെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് മലബാർ പാലസിലെ സെമിനാറിൽ ആരോഗ്യരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ദേശീയ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുത്ത ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടിക്ക് കണ്ണൂരിൽ പൌരസ്വീകരണം നൽകി. ബിജെപി നേതാക്കളായ സി കെ പത്മനാഭൻ, പി കെ കൃഷ്ണദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ആരാധനാലയങ്ങളിലെ ശബ്ദമലിനീകരണം സംബന്ധിച്ച് കുട്ടികൾ പരാതിപ്പെട്ടാൽ 2 മണിക്കൂറിനകം പരിഹാരം കാണണമെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. പ്രാർത്ഥനായോഗങ്ങളിലും പരിപാടികളിലും ഉച്ചഭാഷണികളുടെ ഉപയോഗം ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ അംഗം റെനി ആന്റണി നിർദ്ദേശം നൽകി. കോസ്റ്റ് ഗാർഡ് കപ്പലായ ICGS സക്ഷം കൊച്ചി കോസ്റ്റ് ഗാർഡ് ഡിസ്ട്രിക്ട് ആസ്ഥാനത്തിന് കീഴിലെ കപ്പൽ വ്യൂഹത്തിന്റെ ഭാഗമായി. 10 ഓഫീസർമാരും 95 കോസ്റ്റ് ഗാർഡ് സേനാംഗങ്ങളും കപ്പലിലുണ്ട്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കുണ്ട്ള ഡാം രാവിലെ 11 തുറക്കും. തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ അസം സന്ദർശിക്കും. സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് പാഠപുസ്തക വിതരണം ഇന്ന് തുടങ്ങും. തൃശൂർ പാലക്കാട് ജില്ലകളിൽ ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തവരിൽ നിന്ന് ഇന്നു മുതൽ 500 പിഴ ഈടാക്കും. സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ആദ്യ സെമിയിൽ രാത്രി 8:30 കേരളം കർണാടകയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25 തിരുവനന്തപുരത്ത് നിന്ന്, കോഴിക്കോട് നിന്ന് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ 10:15.